ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ നമ്മളിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ എ എൻ രാധാകൃഷ്ണൻ, വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു വിവരമാണ്, കാരണം സുരക്ഷ പരിഗണിച്ച് എസ് ഡി പി ഐയുടെ ഭീഷണിയുള്ളത് കൊണ്ടാണ് ഈ ആർ എസ് എസ് നേതാക്കളുടെ വിവരങ്ങൾ ശേഖരിച്ചിരുന്നത്. ആ വിവരങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് തന്നെ എസ് ഡി പി ഐയുടെ കയ്യിലേക്ക് എത്തുന്നത്. ഹലോ, ശ്രീ രാധാകൃഷ്ണൻ കേൾക്കാമോ? കേൾക്കാം. അതായത് ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വന്നിരുന്നു. ബി ജെ പി പ്രതികരണവും നടത്തിയതാണ്, ആശങ്കപ്പെടുത്തുന്ന വിവരമാണെന്ന തരത്തിൽ. എന്തായാലും ഇപ്പോൾ അത് സ്ഥിരീകരിക്കുകയാണ്. അതായത് സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് ശേഖരിച്ച ആർ എസ് എസ് നേതാക്കളുടെ പേര് വിവരങ്ങൾ പോലീസ് ഡാറ്റാബേസിൽ നിന്ന് എസ് ഡി പി ഐക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ നൽകുന്ന വിവരം അത് സ്ഥിരീകരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് പുറത്തേക്ക് വരികയാണ്. ഇതൊരു വളരെ ഭയാനകമായ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ആരോപണം ഒ ബി സി മോർച്ചയുടെ സംസ്ഥാന നേതാവായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസൻ മരണപ്പെടുന്ന ആ സമയത്ത് അവിടുത്തെ പോലീസ് സംവിധാനം, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ വളരെ കരുതലോടുകൂടി എല്ലാ പ്രദേശങ്ങളിലും പോലീസ് സംവിധാനം നിലനിന്നിരുന്നു. അത് ആ പോലീസ് സംവിധാനം മാറ്റുന്ന ഒരു ടൈം, അത് രാവിലെ പോലീസ് നിലവിലുള്ള പോലീസ് സംവിധാനം മാറി അടുത്ത പോലീസ് സംവിധാനം വരുന്ന ആ ഒരു ഗ്യാപ്പിന്റെ സമയത്താണ് രഞ്ജിത് ശ്രീനിവാസൻ കൊല ചെയ്യപ്പെടുന്നത്. അന്ന് തന്നെ ഞങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആക്ഷേപം, ഇതിനെ സംബന്ധിച്ച് എസ് ഡി പി ഐക്കാർക്ക് പോലീസ് വിഭാഗത്തിൽ തന്നെ ചോർത്തലുണ്ടായി എന്നാണ് അന്ന് തന്നെ പ്രധാനപ്പെട്ട ആക്ഷേപമുണ്ട്. തൊടുപുഴക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അതുമായി ബന്ധപ്പെട്ട് വേറെ ചില കേസുകളുമായി ബന്ധപ്പെട്ട ആളുകളെ പിടിച്ചപ്പോൾ അയാളുടെ ഫോൺ പരിശോധിക്കുമ്പോൾ ആ ഫോണിൽ എല്ലാ വിവരങ്ങളും ആർ എസ് എസ് ബി ജെ പി നേതാക്കന്മാരുടെ വീട്, അവരുടെ പരിസര പ്രദേശങ്ങൾ, അവരുടെ ബന്ധങ്ങൾ, എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യങ്ങൾ എസ് ഡി പി പുറത്തു കൊടുത്തിരുന്നു. അപ്പൊ അടുത്ത കാലത്ത് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ അന്വേഷണങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ വളരെ തിരക്ക് പിടിച്ച് ആർ എസ് എസ് ബി ജെ പി കാരുടെയും ഒക്കെ വീടുകളിൽ കയറിയും അവരുടെ ഡീറ്റെയിൽസ് എടുത്ത് ആ ഡീറ്റെയിൽ മുഴുവൻ എസ് ഡി പി ചോർത്തി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് കോടിയേരി ബാലകൃഷ്ണൻ വളരെ പരസ്യമായി എസ് ഡി പിക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ അതുകൂടി പരിശോധിക്കപ്പെടേണ്ടതായി വരും. ശ്രീ എൻ രാധാകൃഷ്ണൻ, അതായത് ഈ തൊടുപുഴയിൽ നടന്ന ഒരു സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണോ താങ്കൾ പറയുന്നത്? ശ്രീ എൻ രാധാകൃഷ്ണൻ, അതായത് താങ്കൾ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഈ തൊടുപുഴയിലെ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണോ പറയുന്നത്? അല്ല, തൊടുപുഴയിലെ സംഭവം ഉൾപ്പെടെയുള്ള സംഭവം ഓരോന്നോരോന്നായിട്ടാണല്ലോ പുറത്തേക്ക് വരുന്നത്. തൊടുപുഴയിലെ സംഭവം എന്ന് പോലീസ് പണ്ട് ഇതേപോലെ തന്നെയായിരുന്നു ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ സംഭവത്തെ സംബന്ധിച്ചും അവിടുത്തെ ഒരു വനിതാ പോലീസിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായി. ആ സസ്പെൻഷൻ ചെയ്ത് അവർ തിരിച്ചെടുത്തിട്ടില്ല. ഈ സംഭവങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായി എസ് ഡി പി ഐ കേരളത്തിന്റെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് സംവിധാനവുമായി ബന്ധപ്പെട്ട് വലിയൊരു റാക്കറ്റ് കേരളത്തിൽ പറയുന്നുണ്ട്. ആ റാക്കറ്റ് കേരളത്തിന്റെ അപകടകരമായ ഒരുപാട് സൂചനകളാണ് നൽകുന്നത്. ഏതായാലും ഇന്ന് വന്നിട്ടുള്ള ഈ പുറത്തേക്ക് വന്നിട്ടുള്ള വാർത്തകൾ, അതിന്റെ സമ്പൂർണ്ണമായി എനിക്കറിയില്ല, ഞാൻ യാത്രയില്ല. ഏതായാലും അതിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്ന നിലപാടുകളുണ്ടായിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.